കോൺഗ്രസിന്റെ താഴെത്തട്ടിലെ കമ്മിറ്റികൾ പുനഃസംഘടിപ്പിക്കുന്നതിന് ജില്ലകളിൽ നിന്ന് ഫെബ്രുവരി 5നകം പട്ടിക കൈമാറാൻ കെപിസി നിർദ്ദേശിച്ചു. ഡിസിസി ഭാരവാഹികൾ ബ്ലോക്ക് മണ്ഡലം പ്രസിഡന്റുമാർ എന്നിവരെ സംബന്ധിച്ച നിർദ്ദേശങ്ങളാണ് ഇനിയുള്ള 15 ദിവസത്തിനുള്ളിൽ സമർപ്പിക്കേണ്ടത്. ജില്ലാതല പുനഃസംഘടനാ സമിതികളെയാണ് ഈ ജോലി ഏൽപ്പിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം ഉൾപ്പെടെ ചുരുക്കം ജില്ലകളിൽ പുനഃസംഘടനാ സമിതി പ്രാഥമിക യോഗം ചേർന്ന് ഷെഡ്യൂൾ തയ്യാറാക്കി കഴിഞ്ഞു. തിരുവനന്തപുരത്ത് ഡിസിസി ഭാരവാഹികൾ പട്ടിക തയ്യാറാക്കാനുള്ള യോഗം അടുത്ത മാസം 7നാണ് നിശ്ചയിച്ചിരിക്കുന്നത്. 5 എന്ന് കെപിസിസി നിഷ്കർഷിച്ചിട്ടുണ്ടെങ്കിലും കുറച്ചുകൂടി സമയം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് 2 ദിവസം കൂടി നീട്ടിയിരിക്കുന്നത്. 2 ആഴ്ചയ്ക്കുള്ളിൽ ജില്ലാതല ചർച്ചകളും പട്ടികകളും അന്തിമമാക്കുക എളുപ്പമാകുമെന്ന അഭിപ്രായം നേതാക്കൾക്കുണ്ട്. എന്നിരുന്നാലും മിക്ക ജില്ലകളിലും ചർച്ചകൾ ആരംഭിച്ചത് കെപിസിസി സംഘടനാ ജനറൽ സെക്രട്ടറി ടിയു രാധാകൃഷ്ണൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ഭാരവാഹികൾക്കിടയിൽ എന്തെങ്കിലും തർക്കങ്ങളുണ്ടെങ്കിൽ അതെല്ലാം പറഞ്ഞു തീർത്ത് ജില്ലകളിൽ നിന്ന് തന്നെ കുറ്റമറ്റതും യോജിച്ചതുമായ പട്ടിക തയ്യാറാക്കാനാണ് കെപിസിസി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ജില്ലകളിൽ ഏതെങ്കിലും പേര് സംബന്ധിച്ച് ഭിന്നത വന്നാൽ അത് കെപിസിസി തലത്തിൽ തീർപ്പാക്കും. എന്നാൽ പരസ്പര ധാരണയോടെ ജില്ലകളിൽ തന്നെ സമ്പൂർണ്ണ പട്ടിക തയ്യാറാക്കാൻ കഴിയുമോ എന്നതിൽ കോൺഗ്രസ് നേതൃത്വത്തിന് ഇപ്പോൾ സംശയമുണ്ട്. അതേസമയം പുതിയ നിയമിക്കുന്ന ഡിസിസി ഭാരവാഹികൾ, നിർവാഹക സമിതി അംഗങ്ങൾ, ബ്ലോക്ക് പ്രസിഡന്റുമാർ എന്നിവരിൽ 50% യുവജനങ്ങളും പുതുമുഖങ്ങളും ആയിരിക്കണമെന്നാണ് കെപിസിസിയുടെ സർക്കുലറിൽ പറയുന്നത്. ബ്ലോക്ക് പ്രസിഡന്റുമാരിലും പകുതി പേർ മാറി പുതുമുഖങ്ങൾ വരണം. എന്നാൽ അതേ സർക്കുലറിൽ തന്നെ മുഴുവൻ ബ്ലോക്ക് കമ്മിറ്റികളിലും പുതുമുഖങ്ങളെ പ്രസിഡന്റ് ആക്കണമെന്നും നിഷ്കർഷിക്കുന്നുണ്ട്. ഇതുപോലെ മാർഗരേഖയിൽ തന്നെ നിരവധി അവ്യക്തതകൾ തുടരുന്നുമുണ്ട്. അതിനിടയിൽ എങ്ങനെ പരസ്പര ധാരണയോടെ ഭാരവാഹികൾ നിശ്ചയിക്കുമെന്നാണ് കോൺഗ്രസ് പ്രവർത്തകർ പരസ്പരം ചോദിക്കുന്നത്. അതിനൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസിലും പ്രശ്നങ്ങൾ തുടരുകയാണ്. യൂത്ത് കോൺഗ്രസിൽ സംസ്ഥാന അധ്യക്ഷൻ ഷാഫി പറമ്പലിനെ വിമർശിച്ച നേതാക്കൾക്കെതിരെ നടപടി വന്നിരിക്കുകയാണ്. സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് ഷൈൻ ലാലിനും തിരുവനന്തപുരം ജില്ലാ ജനറൽ സെക്രട്ടറി RS ഷാലിമാറിനും സസ്പെൻഡ് ചെയ്തു. യൂത്ത് കോൺഗ്രസിൻ്റെ ചിന്തൻ ശിബിരിലെ പീഡന ശ്രമ പരാതിയിൽ അതിജീവിതയോടൊപ്പം നിന്നതാണ് ഷാഫി പറമ്പലിനെ പ്രകോപിപ്പിച്ചതെന്നാണ് നടപടി നേരിട്ടവരുടെ ആരോപണം. പാലക്കാട് നടന്ന യൂത്ത് കോൺഗ്രസ് ചിന്തൻ ശിബിരിലെ പീഡന ശ്രമവും അതിനെതിരെ അതിജീവിതയുടെ പരാതി മാധ്യമങ്ങൾക്ക് ചോർന്നു കിട്ടിയതും നേരത്തെ യൂത്ത് കോൺഗ്രസിനകത്ത് വലിയ വിവാദമായിരുന്നു. ഇതിൽ പരാതിക്കാരിക്ക് അനുകൂലമായ നിലപാടെടുത്ത നേതാക്കൾക്കെതിരെയാണ് ഇപ്പോൾ അച്ചടക്ക നടപടി വന്നിരിക്കുന്നത്. ജില്ലാ കമ്മിറ്റിയിൽ അഖിലേന്ത്യാ സെക്രട്ടറിയോട് കയർത്ത് സംസാരിച്ചു എന്നതാണ് നടപടിക്ക് നേതൃത്വത്തിൻ്റെ വിശദീകരണം. യൂത്ത് കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി CB പുഷ്പലതയുടെ സാന്നിധ്യത്തിൽ ഈ മാസം 16നാണ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി യോഗം ചേർന്നത്. ചിന്തൻ ശിബിർ സംഭവത്തിൽ ശക്തമായ നിലപാട് വനിതാ നേതാവിന് വേണ്ടി ഇരുവരും യോഗത്തിൽ സംസാരിച്ചുവെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. മാത്രമല്ല സംസ്ഥാന ഉപാധ്യക്ഷന്മാരെ തിരിച്ചെടുക്കാൻ അഖിലേന്ത്യ നേതൃത്വം നൽകിയ കത്ത് സംസ്ഥാന പ്രസിഡന്റ് പൂഴ്ത്തിവെച്ചു എന്ന ആരോപണമാണ് ജില്ലാ കമ്മിറ്റിയിൽ ബഹുഭൂരിപക്ഷം ഭാരവാഹികളും ഉന്നയിച്ചത്. ഈ ചർച്ചയ്ക്ക് ഇവർ തുടക്കം കുറിച്ചു എന്നതാണ് അഖിലേന്ത്യ സെക്രട്ടറിയെ പ്രകോപിപ്പിച്ചത്. ഇതോടെ യോഗത്തിൽ തർക്കമുണ്ടായെന്നും റിപ്പോർട്ടിലുണ്ട്. ഷാഫി പറമ്പിലാണ് കുറ്റക്കാരെ സംരക്ഷിക്കുന്നതെന്ന ആരോപണം യോഗത്തിൽ ഉന്നയിച്ചതും നടപടി നേരിട്ടവർക്ക് തിരിച്ചടിയായിട്ടുണ്ട്. ഇതോടെ ഷാഫി പറമ്പിൽ ഇടപെട്ട് നേതാക്കൾക്കെതിരെ നടപടിയെടുക്കാൻ നിർദ്ദേശം നൽകിയെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഷാഫിയുടെ വിശ്വസ്തന്മാരെ ജില്ലാ ഭാരവാഹിയ സുധീർ ഷാ പാലോട് സംസ്ഥാന സെക്രട്ടറി ഷജീർ നേമം എന്നിവരുടെ നിർദ്ദേശത്തെ തുടർന്നാണ് നടപടിയെന്നും മറുവിഭാഗം നേതാക്കൾ പറയുന്നുണ്ട്. അതേസമയം സംഭവത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിന് പരാതി നൽകാൻ ഒരുങ്ങിയാണ് അച്ചടക്ക നടപടി നേരിട്ട നേതാക്കൾ.